കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. മത്തായി സുവിശേഷം 15:23. അവൻ അവളോട് ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല. അവന്റെ ശിഷ്യന്മാർ അടുക്കൽ വന്നു, അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചുകൊണ്ട് വരുന്നു, അവളെ പറഞ്ഞയക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. മത്തായി സുവിശേഷം 15:21-28 വാക്യങ്ങളിൽ ഒരു കനാന്യ സ്ത്രീയെക്കുറിച്ചും അവളുടെ വലിയ വിശ്വാസത്തെപ്പറ്റിയും പ്രതിപാദിച്ചിരിക്കുന്നു. പൊതുനിരത്തിലൂടെ നിലവിളിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ പിന്നാലെ ഈ സ്ത്രീ വരുവാൻ കാരണം അവളുടെ മകൾക്ക് കഠിനമായ ഭൂതോപദ്രവം ഉണ്ടായതുകൊണ്ടാണ്. പിശാചി മനുഷ്യരിൽ വരുത്തുന്ന തകർച്ചയുടെ ഒരു നേർക്കാഴ്ചയാണിത്. വ്യാധിക്ക് മരുന്നുണ്ട്, ബാധയ്ക്ക് മരുന്ന് കൊടുത്താൽ സൗഖ്യം കിട്ടത്തില്ല. ഇത് തിരിച്ചറിഞ്ഞ സാധു സ്ത്രീ അതിലും വലിയൊരു തിരിച്ചറിവ് നേടിയെടുക്കാനിടയായി. സകലത്തിന്റെ മേലും അധികാരമുള്ളവനാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന്. എന്നാൽ യേശുവിന്റെ പ്രതികരണം ഒരു നിഷേധാത്മക നിലപാടായി പലരും കാണാറുണ്ട്. അത് അത്രത്തോളം ശരിയല്ല. അവളിൽ പരിവർത്തനത്തിന്റെ മഹത്തായ പ്രക്രിയ ചെയ്തെടുക്കേണ്ടതിന് തടസ്സങ്ങളുടെ കൊടുങ്കാറ്റ് മനഃപൂർവ്വമായി കർത്താവ് അഴിച്ചുവിടുകയായിരുന്നു. എങ്കിലും അവളുടെ തീരുമാനത്തിൽ നിന്നും പ്രതീക്ഷയിൽ നിന്നും തന്നെ ഇളക്കി മാറ്റുന്നതിന് ഇതൊന്നും മതിയായത് ആയിരുന്നില്ല. യേശുവിന്റെ മൗനവും സംഭാഷണവും അവളെ അധിക്ഷേപിക്കുന്നതിനോ അപമാനിക്കുന്നതിനോ ആയിരുന്നില്ല, അവളുടെ വിശ്വാസത്തിന്റെ മഹത്വം പ്രകാശിപ്പിക്കേണ്ടതിന് മാത്രമായിരുന്നു. അതിനിമിത്തം ഇന്നും ഈ സ്ത്രീ മടുത്തു പോകാത്ത വിശ്വാസത്തിനും വിനയമുള്ളവർക്കും മാതൃകയായി പ്രകാശിക്കുന്നു. പ്രിയ കൂടപ്പുറപ്പേ, നിന്റെ വിശ്വാസം പരിശോധിക്കപ്പെടുന്ന സമയം ഉണ്ടാകും. അത് നിന്നിലെ വിളക്ക് അണയ്ക്കാനല്ല, തിളക്കം വർദ്ധിപ്പിക്കേണ്ടതിനാണ്. സ്വർഗപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട രാവിലെ സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വിശ്വാസം പരിശോധിക്കപ്പെടുമ്പോൾ ഞങ്ങൾ ക്ഷീണിച്ചു പോകാനിടയാകാതെ കർത്താവിന്റെ പിന്നാലെ യാത്ര ചെയ്യുവാൻ കൃപ തരും യേശു ക്രിസ്തുവിൻ പരിശുദ്ധ തിരുനാമത്തിൽ തന്നെ. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു. ഞാൻ വിശ്വാസ നായകനേശുവേ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസ നായ